ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാഖയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി നെറ്റ് ഇഷ്യൂ. മാതാജി നെറ്റ് വീഡിയോ ഓൺ അല്ലായിരുന്നു, അതങ്ങനെ ചോദിച്ചേ. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്വാഗതം. നമ്മള് 8 അധ്യായങ്ങള് കണ്ടു കഴിഞ്ഞു. ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠനത്തില് നമ്മള് ലെവൽ 2-ലാണ്. ഇന്ന് 9-ാം അധ്യായമാണ് നമ്മൾ നോക്കുന്നത്. രാജവിദ്യ, കിങ് ഓഫ് നോളജ് ആണ് അല്ലെ. രാജവിദ്യ, രാജഗുഹ്യ യോഗം. ബ്രഹ്മത്തെ കുറിച്ചുള്ള അറിവ് നമുക്ക് 1-2 തവണ കൊണ്ടൊന്നും നമുക്ക് ഉറക്കില്ല മനസ്സില്. അത് കാരണം ഭഗവാൻ ഇങ്ങനെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ജ്ഞാനവിജ്ഞാനങ്ങൾ മുമ്പ് പറഞ്ഞത് തന്നെയാണ്, ഒന്നുകൂടി വിവരിക്കുകയാണ്. ഈ ഒരു ജ്ഞാനവിജ്ഞാന വിവരണം ഈ ശരീരത്തിൽ ഇരുന്നുകൊണ്ട് തന്നെ നമുക്ക് പൂർണ്ണമായിട്ടുള്ള ആ ബ്രഹ്മപ്രാപ്തിക്ക് ഉപകരിക്കും. അതുകൊണ്ടാണ് വീണ്ടും ആവർത്തനത്തോടെ പറയുന്നത്. ഇതിനെ വിദ്യകളുടെ രാജാവ് എന്നാണ് പറയുക. ഇത് അർഹതയുള്ളവർക്ക് മാത്രമേ ഉപദേശിക്കാവൂ എന്നാണ്. രാജഗുഹ്യം ആണ്. ഭഗവത്ഗീതയിലെ മഹനീയമായിട്ടുള്ള ഒരു അധ്യായമാണ് 9-ാം അധ്യായം. നമുക്കറിയാം 3 നിലവാരത്തിലുള്ള രഹസ്യങ്ങളുണ്ട് അല്ലെ, അറിവുകള് ഭഗവത്ഗീതയില്. രഹസ്യമായത്, രഹസ്യതരമായത്, രഹസ്യതമമായത്. എന്താണ് രഹസ്യമായിട്ടുള്ളത്? ഗുഹ്യം എന്ന് പറയും. നമ്മൾ ആത്മാവാണ്, ശരീരമല്ല. അതാണ് ഗുഹ്യം ആയിട്ടുള്ളത്. ഇനി ഗുഹ്യതരമായിട്ടുള്ള ജ്ഞാനം എന്താണ്? നാം ഭഗവത് അംശമാണ് എന്നതാണ്. ഇനിയോ ഗുഹ്യതമമായിട്ടുള്ള ജ്ഞാനം എന്താണ്? എങ്ങനെ ഭഗവാനോട് ചേരാം? അതിന്റെ ടെക്നിക്കൊക്കെ നമുക്ക് ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. ഭഗവാന്റെ യോഗശക്തിയെ കുറിച്ചും ഭഗവാനെ ആരാധിക്കുന്നത് എങ്ങനെയെന്നും ഈ അധ്യായത്തില് പറയും. പിന്നെ ഭഗവത് പ്രാപ്തിക്കായിട്ട് ഏറ്റവും ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന 4 കാര്യങ്ങളെ പറഞ്ഞു തരുന്നു. എല്ലാവർക്കും ഈസി ആയിട്ടുള്ള പ്രോസസ്സ് അറിയണ്ടേ അല്ലേ? അതിവിടെ പറഞ്ഞു തരും. 4 കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ മതി, ഭഗവത് പ്രാപ്തി സുനിശ്ചിതമായിട്ടും ഉണ്ടാവും. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. അപ്പോ 1-ാമത്തെ ശ്ലോകം ഭഗവാനാ പറയണത്. ശ്രീ ഭഗവാനുവാച ഇദം തു തേ ഗുഹ്യതമം പ്രവക്ഷ്യാമ്യനസൂയവേ ജ്ഞാനം വിജ്ഞാനസഹിതം യജ്ഞാത്വാ മോക്ഷ്യസേ അശുഭാത്. ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നീ ഒരിക്കലും എന്നിൽ അസൂയാലുവായിട്ടില്ല. അതിനാൽ അതീവ രഹസ്യമായ ഈ ജ്ഞാനവും വിജ്ഞാനവും നിന്നെ ഗ്രഹിപ്പിക്കാം. ഇതറിഞ്ഞാൽ ഭൗതിക ജീവിത ക്ലേശങ്ങളിൽ നിന്ന് നീ മുക്തനാവും. നിനക്ക് എന്നോട് ഒട്ടും അസൂയയില്ല, എന്നോട് സ്നേഹം മാത്രമേ ഉള്ളൂ അല്ലെ, പ്രേമഭക്തിയാണ് ഉള്ളത്. അതിനാല് ഞാൻ നിനക്ക് എല്ലാ ജ്ഞാനവിജ്ഞാന രഹസ്യങ്ങളും ഞാൻ നിന്നെ ഗ്രഹിപ്പിക്കാം എന്ന് പറയാണ്. ഇതറിഞ്ഞാല് ഒരു വ്യക്തിക്ക് ഭൗതികമായിട്ടുള്ള ജീവിത ക്ലേശങ്ങളൊന്നും വരില്ല എന്നാണ്.
കർമ്മവാസനയിൽ നിന്ന് മോചിപ്പിക്കുന്ന അറിവ്, അതാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. മറ്റെന്തൊക്കെ പഠിച്ചാലും യാതനകൾക്ക് കുറവുണ്ടാവില്ല, അല്ലെ? എപ്പോഴും ദുഃഖം മാത്രമേ ഉണ്ടാവുള്ളൂ. ഭൗതികമായിട്ടുള്ള അറിവ് നേടിയത് കൊണ്ട് എന്താണ്, ഉപജീവന മാർഗത്തിന് ഉപകരിച്ചേക്കാം, അല്ലെ? സന്തോഷത്തിന് അത് മാത്രം പോരാ. ഏതറിഞ്ഞാലാണോ ഒരു ദുഃഖവും ഉണ്ടാകാതിരിക്കുക, അതിനെയാണ് ഞാൻ നിനക്ക് പറഞ്ഞു തരാൻ പോകുന്നത് എന്നാണ് ഭഗവാൻ. ദുഃഖത്തെ അകറ്റാനാകാത്ത അറിവ് കൊണ്ട് എന്താ പ്രയോജനം, അല്ലെ? നമുക്ക് ദുഃഖ നിവൃത്തി അതാണ് വേണ്ടത്. അതിനുതകുന്ന ആ ജ്ഞാനമാണ് വേണ്ടത് നമുക്ക്. ഭക്തന്മാര് സദാ ഭഗവത് സേവനത്തിൽ വ്യാപൃതരായിരിക്കും. കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്ന ഓരോരുത്തരുടെയും മനോഭാവം, ആത്മാർത്ഥതയും ഒക്കെ ഭഗവാനെ അറിയാൻ സാധിക്കും. ഭക്തൻ ഭഗവാനെ കുറിച്ച് എത്രയേറെ കേൾക്കുന്നുവോ അത്രയേറെ ബോധവാനായി തീരും. ഭക്തന്മാരുടെ സത്സംഗത്തിലൂടെ തന്നെ കുറിച്ചുള്ള ശാസ്ത്രം മനസ്സിലാക്കാനുള്ള ബുദ്ധിശക്തി അവർക്ക് അദ്ദേഹം നൽകുന്നു. കൃഷ്ണനെ പറ്റി അതീവ രഹസ്യമായ ജ്ഞാനമുള്ള ഒരാൾ സ്വാഭാവികമായും ഇന്ദ്രിയാതീതനായിരിക്കും. അതുകൊണ്ട് ഈ ലോകത്തിൽ ജീവിക്കുകയാണെങ്കിലും അയാൾക്ക് ഭൗതിക ക്ലേശങ്ങൾ ഉണ്ടാവില്ല. ഭഗവാനെ പറ്റിയിട്ടുള്ള ആ പൂർണ്ണമായിട്ടുള്ള ജ്ഞാനം ലഭിച്ച ഒരാള് സ്വാഭാവികമായിട്ട് ഇന്ദ്രിയാതീതനായിരിക്കും, അല്ലെ? അദ്ദേഹം ആത്മാരാമനായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവിടെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും ഭൗതിക ക്ലേശങ്ങള് ബാധിക്കാത്ത രീതിയിലാണ് ഉണ്ടാവുക. ഈ 1-ാം ശ്ലോകത്തിന് ഒരു സവിശേഷതയുണ്ട്. ഇതം ജ്ഞാനം, ഈ അറിവ് എന്നതുകൊണ്ട് ശുദ്ധമായ ഭക്തിയുത സേവനത്തെയാണ് ഉദ്ദേശിക്കുന്നത്. ആത്മീയ കാര്യങ്ങളെ വിമർശിക്കുന്നവരെയാണ് ഇവിടെ അസൂയാലുക്കൾ എന്നൊക്കെ പറയുന്നത്. വിമർശനത്തോടെ നടക്കുകയാണ് അവർ ചെയ്യണത്. എന്നിട്ടോ അറിവിന്റെ കവാടത്തിനെ മനഃപൂർവ്വം അടച്ചു കളയാണ് ചെയ്യണത്. അല്ലാണ്ട് അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ? ഒട്ടുമില്ല. ജീവിതത്തിന് ഒരു പൂർണ്ണതയില്ലെന്ന് വരുന്ന വേളയിലാണ് ഒരു ഗുരുവിൻ ശരണാഗതി ചെയ്യണത്, അല്ലെ? അങ്ങനെ ഗുരു നമുക്ക് ജ്ഞാനം പകർന്നു തരാണ്. എല്ലാ വിദ്യകളിലും വെച്ച് ശ്രേഷ്ഠമായിട്ടുള്ള രാജവിദ്യ ഭഗവാൻ ഇവിടെ അർജുനന് പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ കേൾക്കാൻ ആഗ്രഹം ജനിപ്പിക്കാനായിട്ട് ഈ വിദ്യയുടെ മാഹാത്മ്യത്തെ പറയാണ് 2-ാമത്തെ ശ്ലോകം. രാജവിദ്യ രാജഗുഹ്യം പവിത്രമിതമുത്തമം പ്രത്യക്ഷാവഗമം ധർമ്മ്യം സുസുഖം കർത്തുമവ്യയം. ഈ ജ്ഞാനം രാജവിദ്യയാണ്. രഹസ്യങ്ങളിൽ വെച്ച് രഹസ്യവും ഏറ്റവും പവിത്രമായതുമാണിത്. നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നത് കൊണ്ട് ധർമ്മത്തിന്റെ പരിപൂർണതയാണിത്. ശാശ്വതവും സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണ്. രഹസ്യങ്ങളിൽ വെച്ച് ഏറ്റവും രഹസ്യമാണ്, പവിത്രമാണ്. നേരിട്ട് ഡയറക്റ്റ്ലി ആത്മസാക്ഷാത്കാരം നൽകും. അതുകൊണ്ട് ഇത് ധർമ്മത്തിന്റെ പരിപൂർണതയാണ്. നിത്യമായതാണ്, ഇതിന് നാശമില്ല, ശാശ്വതമാണ്. എന്നാലോ സുസുഖം കർത്തുമവ്യയം എന്നാണ്. സുസുഖം, സന്തോഷത്തോടെ ചെയ്യാൻ സാധിക്കും. ഇത് അല്ല ടാസ്ക് ഒന്നും അല്ല പറഞ്ഞു തരണത്, അല്ലെ? ഭഗവത് സേവന പദ്ധതി സുസുഖം ആണത്രേ. അപ്പോ എങ്കിൽ ഇതൊന്ന് അറിയണം, അല്ലെ? ഇതാണ് മനഃശാസ്ത്രപരമായ സമീപനം. അതിനുവേണ്ടി നമുക്ക് പറഞ്ഞു തരികയാണ്, അല്ലെ? മാഹാത്മ്യത്തെ പറയാണ്, ഈ വിദ്യ ഗ്രഹിച്ചാലുള്ള ആ മാഹാത്മ്യം. അപ്പൊ നമുക്ക് തോന്നും, എന്നാ ഇതൊന്നും അറിയണല്ലോ, അല്ലെ? അപ്പൊ അത് അങ്ങനെ ഒരു സൈക്കോളജിക്കൽ അപ്രോച്ചാണ് ഇവിടെ ഭഗവാൻ എടുക്കുന്നത്. സുഖം വേണോ? അതിനുള്ള വഴി ഇതാ, ഞാൻ പറഞ്ഞു തരുന്നു എന്നാണ്. സാധാരണയായിട്ട് ജനങ്ങൾക്ക് ഈ രഹസ്യജ്ഞാനം നൽകപ്പെടാറില്ല. പ്രത്യക്ഷ ജ്ഞാനമാണ് അവർക്ക് കിട്ടുക. സാധാരണ വിദ്യാഭ്യാസത്തിന് പല വിഭാഗം ഉണ്ട്, അല്ലെ? രാജ്യതന്ത്രം, സാമൂഹ്യ ശാസ്ത്രം, ഊർജതന്ത്രം, രസതന്ത്രം, ഗണിതം തുടങ്ങി കുറെ. അപ്പോൾ ഈ വിവിധ വകുപ്പുകൾ അവ പഠിക്കാനുള്ള വമ്പിച്ച സർവകലാശാലകളൊക്കെ ഉണ്ട്. നിർഭാഗ്യവശാല് ഈ ജീവാത്മശാസ്ത്രം പഠിപ്പിക്കുന്ന കലാശാലകളോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോ അതെവിടെയില്ല. ആത്മാവാണ് താൻ, ശരീരത്തിന്റെ പ്രധാന ഘടകം. ആത്മാവിന്റെ സാന്നിധ്യം ഉണ്ടെങ്കിലേ ശരീരത്തിന് വിലയുള്ളൂ. എങ്കിലും സർവപ്രധാനമായ ആത്മാവിനെ കണക്കിലെടുക്കാതെ ജനങ്ങൾ ശാരീരിക ആവശ്യങ്ങൾക്ക് ഏറെ പ്രാധാന്യം കൊടുക്കുകയാണ്. സുഖം വേണം എന്നുണ്ടെങ്കിൽ മനോനിയന്ത്രണം വേണം. ജീവിതത്തോടുള്ള നമ്മുടെ ആ കാഴ്ചപ്പാടൊക്കെ മാറണം. രാഗദ്വേഷമൊക്കെ വർജിക്കണം. വൈരാഗ്യം എന്നതാ
പറയാ. യാഥാർത്ഥ്യത്തെ അറിയാൻ ശ്രമിക്കണം. അപ്പൊ നമുക്ക് ജഗദേവ നന്ദനവനം ഭവേദ് എന്നാവും അല്ലേ? നമ്മുടെ ആ ആറ്റിറ്റ്യൂഡ് മാറുമ്പോൾ, നമ്മള് അഹന്ത മമത ഒക്കെ മാറ്റി കളയുമ്പോൾ അല്ലേ, തദനുസൃതമായിട്ടുള്ള ആ കാഴ്ചപ്പാട് ആയിരിക്കും നമുക്ക്. അപ്പൊ നമുക്ക് ആനന്ദം മാത്രമേ ഉണ്ടാവുള്ളൂ. ഈ എന്താ പറയാ, ദുഃഖാലയം അശാശ്വതം ഒക്കെ മാറിയിട്ട് ജഗദേവ നന്ദനവനം ഭവേദ് എന്നുള്ള ആ ഭാവത്തിലേക്ക് വരും. ആത്മാവും ശരീരവും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന അറിവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതിനാൽ ഈ അതീന്ദ്രിയ ജ്ഞാനം അത്യന്തം രഹസ്യമാണ്. ശരീരം, ആത്മാവ്, ഇതിനെക്കുറിച്ചൊക്കെ പലവട്ടം പറഞ്ഞു. എന്നാലും ഒന്നും കൂടി ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ വീണ്ടും പറയാണ് അല്ലെ. അപ്പൊ ആത്മാവ് ശരീരത്തിൽ നിന്ന് ഭിന്നനാണ്. അത് ദേഹം ഉപേക്ഷിച്ച ശേഷം ശൂന്യതയിൽ വ്യക്തിത്വം ഇല്ലാതെ നിലനിന്നു പോരുന്നു എന്ന് ചിലര് വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ അതല്ല സത്യം. ബീജരൂപേണയുള്ള പാപങ്ങളുണ്ട്. ആ ഫലങ്ങൾ അത്രേ നാം അനുഭവിക്കുന്ന സുഖദുഃഖങ്ങൾ. നേരിട്ട് തന്നെ ഫലങ്ങൾ ദൃശ്യമാകത്തക്ക വിധം അത്രയും കുറ്റമറ്റത്താണ് ഭക്തിയുത സേവനം. ഭക്തിയുത സേവനം ഉണ്ടെങ്കിൽ, ചെയ്തു തുടങ്ങിക്കഴിഞ്ഞാല് അതുവരെ എല്ലാ പാപപുണ്യങ്ങളും എല്ലാം ഇങ്ങനെ എന്താ, ഒരു ഒരു കുന്നിന്റെ അത്രയ്ക്ക് കോട്ടൺ പഞ്ഞി ഉണ്ടെങ്കിലും ഒരു ഇറ്റ് തീ അതിൽ വീണാൽ മതി അല്ലേ? ഒരു സ്പാർക്ക് തീയിന്റെ ഉണ്ടായാൽ മതി, അത് മുഴുവൻ കത്തി നശിക്കും. അതുപോലെയാണ് ആ ഭക്തിയുത സേവനം തുടങ്ങുമ്പോഴേക്കും തന്നെ പാപങ്ങളെല്ലാം ഭസ്മമായി പോകും. ഹൃദയത്തിൽ നിന്ന് ക്ഷുദ്രഭാവങ്ങളെല്ലാം ഒഴിയുമ്പോൾ ഈശ്വരൻ ആരാണ് എന്ന് ഒരാൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതാണ് കൃഷ്ണാവബോധ പ്രക്രിയ. ശ്രീമദ് ഭാഗവതം, ഭഗവത്ഗീത മുതലായവ കേൾക്കുക, ഭക്തിയുത ഭഗവത് സേവനം അനുഷ്ഠിക്കുക. ഇതൊക്കെ ചെയ്യുക വഴി പവിത്രത ഉണ്ടാവും അല്ലെ. അങ്ങനെ കൃഷ്ണശാസ്ത്രം അല്ലെങ്കിൽ ദൈവശാസ്ത്രം മനസ്സിലാക്കാൻ എളുപ്പമാവും. മൂന്നാമത്തെ ശ്ലോകം. അശ്രദ്ധാനാ പുരുഷ ധർമ്മസ്യാസ്യ പരം തപ അപ്രാപ്യ മാം നിവർത്തന്തേ മൃത്യു സംസാരവർത്മനി. ഈ ഭക്തിയുത സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്നെ പ്രാപിക്കാനാവില്ല ഹേ ശത്രുഞ്ജയ. അതുകൊണ്ട് അവർ ഈ ഭൗതിക ലോകത്തിൽ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും എത്തുന്നു. അപ്പോ ഭഗവാനെ മനസ്സിലാക്കണില്ല അല്ലെ, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം ലഭിക്കണില്ല എന്നുണ്ടെങ്കിൽ, ഭഗവാനിൽ വിശ്വാസം ഇല്ല എന്നുള്ളവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അവർ ഈ ജനന മരണ ചക്രത്തിൽ ഇങ്ങനെ പെട്ടുഴലും മാത്രമേ ഉള്ളൂ. അതിൽ നിന്ന് അവർക്ക് മോചനം ഉണ്ടാവില്ല. ഇപ്പൊ പത്മപുരാണം പറയുന്നുണ്ട്, സ്മർത്തവ്യ സതതം വിഷ്ണുർ വിസ്മർത്തവ്യോ ന ജാതുചിത് സർവേ വിധി നിഷേധോസ്യൂർ ഏതയോരേവ കിംകര. എല്ലാ വിധി നിഷേധവും ഈ നിയമത്തിന്റെ ദാസരാണ്. എന്താ നിയമം? സതതം സ്മരിക്കുക ഭഗവാനെ, ഒരു നിമിഷം പോലും വിസ്മരിക്കാതിരിക്കുക. അതാണ്. ക്ഷേത്രത്തിൽ പോവുക, എന്നിട്ട് നമ്മള് സുഖം തരണേ എന്ന് പ്രാർത്ഥിക്കുക. എന്നിട്ട് സുഖം ലഭിച്ചോ ആർക്കെങ്കിലും? അല്ലെ, ഭഗവത്ഗീത അത് പഠിക്കുന്നത് നമ്മൾ എന്തിനാ? കുറച്ച് പുണ്യം കിട്ടാനാണോ? അല്ല, ശരിയായ ഉദ്ദേശത്തോടെ അല്ല നമ്മൾ ആധ്യാത്മികതയിലേക്ക് വരുന്നത്. ഭഗവാനെ അറിയണം എന്ന് ചിന്തിച്ച ആൾക്ക് അത് ലഭിക്കുക തന്നെ ചെയ്യും. അതല്ലാതെ മറ്റു ഭൗതിക നേട്ടങ്ങൾക്കായിട്ടല്ല നമ്മളിപ്പോ ഭഗവത്ഗീത പഠിക്കണതോ അതല്ലെങ്കിൽ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം സമ്പാദിക്കുന്നതോ ഒക്കെ ഭൗതിക നേട്ടത്തിനായിട്ട് ആയിരിക്കരുത്. അവിശ്വാസികൾക്ക് ഭക്തിയുതമായ സേവന കർമ്മത്തിൽ ഏർപ്പെടാൻ കഴിയില്ല എന്നാണ് ഈ ശ്ലോകം. അശ്രദ്ധരായവർക്ക് ഭഗവാനെ ലഭിക്കാതെ എന്ത് സാധന ചെയ്താലും കാര്യമില്ല അല്ലെ. ദുഃഖ സാഗരത്തിൽ നിന്ന് നമുക്ക് മോചനം ഉണ്ടാവണില്ല. നാരദ ഭക്തി സൂത്രത്തിൽ പറയുന്നുണ്ട്, അന്യഥ പാതിത്യ ശങ്കയ, അല്ലെങ്കിൽ അധപ്പതിക്കും എന്ന ശങ്കയില് ശാസ്ത്രം പ്രമാണമാക്കണം. ശാസ്ത്രവിധി അനുസരിക്കാതെ ജീവിക്കുന്ന ഒരുവന് ജീവിത വിജയം അപ്രാപ്യമായിരിക്കും. സാധനകളൊക്കെ അനുഷ്ഠിക്കുക, ശാസ്ത്രം, ഗുരു, ഇതിലൊക്കെ വിശ്വാസം വേണം. അതല്ലാതെ ബ്ലൈൻഡായിട്ട് ഒന്നും നമ്മൾ വിശ്വസിക്കല്ല വേണ്ടത്.
അവിശ്വാസികൾക്ക് ഭക്തിയുതമായ സേവന കർമ്മത്തിൽ ഏർപ്പെടാൻ കഴിയില്ല എന്നാണ് ഈ ശ്ലോകം സ്പഷ്ടമാക്കുന്നത്. വിശ്വാസമാകട്ടെ ഭക്തന്മാരുടെ സമ്പർക്കത്തിൽ നിന്ന് ഉളവാകേണ്ടതാണ്. സാധുസംഗേ സാധുസംഗേ സർവശാസ്ത്ര ഹോയ്, ലവമാത്ര സാധുസംഗേ സർവസിദ്ധി ഹോയ് എന്ന് പറയും. എപ്പോഴും ഈ സാധുസംഗം, ഭക്തരുടെ സത്സംഗം, സജ്ജനങ്ങളുമായിട്ട് സംസർഗം ഉണ്ടാവണം. അതാണ് നമ്മുടെ ശ്രേയസ്സിന് കാരണമാവുക. എന്താണ് വിശ്വാസം? ഭഗവാൻ കൃഷ്ണനെ സേവിക്കുന്നത് കൊണ്ട് പരിപൂർണത നേടാൻ കഴിയുമെന്ന ഉറച്ച ബോധം, അത് തന്നെയാണ് വിശ്വാസം. വൃക്ഷത്തിന്റെ വേരുകളിൽ വെള്ളമൊഴിക്കുന്നത് കൊണ്ട് അതിന്റെ കൊമ്പുകളും ചില്ലകളും ഇലകളും സംതൃപ്തി അടയുന്നു. കൃഷ്ണാവബോധ പ്രവർത്തകരിൽ 3 തരക്കാരുണ്ട് എന്നാണ്. എന്നും പറയുന്ന കാര്യം ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കുകയാണ് ഭഗവാൻ. ഭഗവാന്റെ അതീന്ദ്രിയ വ്യക്തിത്വത്തെ കാണിക്കുകയാണ്. ഭഗവാന്റെ പരമോന്നത അവസ്ഥ കാണിക്കുന്നു. 4-ാമത്തെ ശ്ലോകം. മയാ തദമിദം സർവം ജഗദവ്യക്തമൂർത്തിന മത്സ്ഥാനി സർവഭൂതാനി ന ചാഹം തേഷു അവസ്ഥിത. ഭഗവാൻ അല്ലാതെ മറ്റൊന്നുമില്ല എന്നുള്ള ആ ഉറപ്പ് ആദ്യം അവിടെ നിന്ന് പിന്നെ ബിൽഡപ്പ് ചെയ്ത് കൊണ്ടുവരണം നമ്മള്. അവ്യക്തമായ രൂപത്തിൽ ഞാൻ ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്നു. സർവഭൂതങ്ങളും എന്നിലാണ്, ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. പരമ ദിവ്യോത്തമ പുരുഷൻ സ്ഥൂലമായിട്ടുള്ള ആ കണ്ണുകൾക്ക് ഗോചരമല്ല എന്നാണ്. അവ്യക്തമൂർത്തിന എന്ന് പറഞ്ഞു. നമുക്ക് കാണാൻ കഴിയില്ലെങ്കിൽ കൂടി വാസ്തവത്തിൽ എല്ലാം അദ്ദേഹത്തിലാണ് നിലകൊള്ളുന്നത്. ഭഗവാനിലാണ് എല്ലാം നിലകൊള്ളുന്നത്. അവ്യക്ത രൂപത്തിലാണ് ഭഗവാൻ ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്നത്. സർവ ജീവജാലങ്ങളും ഭഗവാനിലാണ്. എന്നാലോ ഭഗവാൻ അവയിലൊന്നുമല്ല സ്ഥിതി ചെയ്യുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ നാമം, യശസ്, ലീലകൾ മുതലായവ ഭൗതികമായ ഇന്ദ്രിയങ്ങൾക്ക് വിഷയീഭവിക്കുന്നില്ല. പരിശുദ്ധ ഭക്തിയോടെ ശരിയായ മാർഗനിർദ്ദേശത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് അദ്ദേഹത്തെ അറിയാൻ കഴിയൂ. മാർഗനിർദ്ദേശത്തിന് നമ്മൾക്ക് ഗുരു വേണം, അല്ലെ? അങ്ങനെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുക, ഗുരുവിന്റെ നിർദ്ദേശാനുസരണം. അപ്പോഴും നമുക്ക് ഭഗവാനെ അറിയാൻ സാധിക്കും. ഭഗവാൻ ഗോവിന്ദനോടുള്ള അതീന്ദ്രിയ പ്രേമത്തെ വളർത്തിയെടുത്ത ഭക്തന് അദ്ദേഹത്തെ തൻ്റെ ഉള്ളിലും പുറത്തും ഒരുപോലെ എപ്പോഴും കാണാൻ സാധിക്കും എന്നാണ്. അത ശ്രീകൃഷ്ണനാമാദി നഭവേദ് ഗ്രാഹ്യമിന്ദ്രിയേ സേവോന്മുഖേ ഹി ജിഹ്വാദൗ സ്വയമേവ സ്ഫുരത്യത എന്നാണ്. ഇപ്പൊ അതീന്ദ്രിയമാണ് ഭഗവാൻ. ഈ നമ്മുടെ ഈ മാംസചക്ഷുസുകൾക്ക് വിഷയീഭവിക്കില്ല. പരിശുദ്ധ ഭക്തിയോടെ ശരിയായ മാർഗനിർദ്ദേശത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് ഭഗവാനെ അറിയാൻ കഴിയൂ. പ്രേമാഞ്ജന ചുരിത ഭക്തി വിലോചനേന സന്തസദൈവ ഹൃദയേഷു വിലോകയന്തി. ഭഗവാൻ ഗോവിന്ദനോടുള്ള അതീന്ദ്രിയ പ്രേമത്തെ വളർത്തിയെടുത്ത ഭക്തന് അദ്ദേഹത്തെ തൻ്റെ ഉള്ളിലും പുറത്തും എപ്പോഴും കാണാൻ സാധിക്കും എന്നാണ്. ഈശോപനിഷത്തിൽ പറയുന്നുണ്ട് അല്ലെ, ഈശാവാസ്യമിതം സർവം യത്കിഞ്ച ജഗത്യാം ജഗത് തേന ത്യക്തേന ഭുഞ്ജീത മാ കസ്യ സിദ്ധനം. ഈശാവാസ്യമിതം സർവം, എല്ലാം ഈശ്വരനാണ്, ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാം. അതുപോലെ ഈശോപനിഷത്തിലെ 5-ാമത്തെ മന്ത്രം പറയുന്നുണ്ട്, തദ്ദേജതി തന്നൈജതി തദ്ദൂരേ തദ്വന്ദികേ തദന്തരസ്യ സർവസ്യ തദു സർവസ്യ അസ്യ ബാഹ്യതഃ. ഭഗവാൻ ദൂരെയാണ് ധാമത്തില്, എന്നാലോ ഭഗവാൻ അടുത്തുമുണ്ട്. ഭഗവാൻ എല്ലാവരുടെയും അന്തരംഗത്തിലുണ്ട്, എന്നാലോ ഭഗവാൻ പുറമേയുമുണ്ട്. അങ്ങനെ എവിടെയുമുണ്ട് ഭഗവാനെ കാണാൻ ഒരു ഭക്തന് സാധ്യവും. 5-ാമത്തെ ശ്ലോകം. നജമത്സ്ഥാനി ഭൂതാനി പശ്യമേ യോഗമൈശ്വരം ഭൂതഭൃനജ ഭൂതസ്ഥോ മമാത്മാ ഭൂതഭാവന. സൃഷ്ടിജാലങ്ങളൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നുമില്ല. എന്റെ യോഗപ്രഭാവം നോക്കൂ. സർവഭൂതങ്ങളുടെയും പരിപാലകനും സർവവ്യാപിയുമാണെങ്കിലും ഞാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരംശമല്ല, മറിച്ച് ഞാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം. എന്താ ഭഗവാൻ പറയണേ? സൃഷ്ടിജാലങ്ങളൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു.
യോഗപ്രഭാവം കൊണ്ടാണ് സർവഭൂതങ്ങളുടെ പരിപാലകനും സർവവ്യാപിയാണെങ്കിലും ഈ പ്രപഞ്ചത്തിന്, ഈ പ്രത്യക്ഷമായിട്ട് കാണുന്ന ഈ പ്രപഞ്ചത്തിന്റെ ഒരു അംശമല്ല ഞാൻ, അല്ലേ? പക്ഷേ ഭഗവാൻ എല്ലായിടെയും വ്യാപിച്ചു നിൽക്കുന്നുണ്ട്. ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനവും ഭഗവാൻ തന്നെയാണ്. ഭൂഗോളത്തെ തോളിൽ ചുമന്നുകൊണ്ട് നിൽക്കുന്ന അറ്റ്ലസിന്റെ ചിത്രം പലരും കണ്ടിരിക്കും. ഭൂമണ്ഡലമാകുന്ന ഈ ഭാരം തോളിലെടുത്തുകൊണ്ട് അയാൾ നന്നേ ക്ഷീണിച്ചിട്ടുണ്ടെന്ന് തോന്നും. അത്തരം ഒരു രൂപമാണ് കൃഷ്ണന്റേതെന്ന് സങ്കല്പിച്ചുകൂടാ. എല്ലാം എന്നിൽ സ്ഥിതി ചെയ്യുന്നുവെങ്കിലും ഞാൻ അവയിലല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഗ്രഹവ്യൂഹങ്ങൾ അന്തരീക്ഷത്തിൽ ഒഴുകി നടക്കുകയാണ്. ആ അന്തരീക്ഷമാകട്ടെ ഭഗവത് ശക്തിയുമാണ്. അതിൽ നിന്ന് ഭിന്നനാണ് ഭഗവാൻ. അപ്പോൾ ഭഗവാന്റെ ആ ഒരു ശക്തിയുടെ ഒരു അംശം കൊണ്ടാണ് ഈ പ്രപഞ്ചം നിലനിൽക്കുന്നത്, അല്ലെ? ഈ ബില്യൺസ് ആൻഡ് ബില്യൺസ് ഓഫ് യൂണിവേഴ്സില് ഉൾപ്പൂകി അവയെ ഒക്കെ യഥാസ്ഥാനം നിലനിർത്തുന്നത് ഭഗവാന്റെ ഒരു അംശശക്തിയാണ് എന്ന് നമുക്കറിയാം. ഇവിടെ പറയുന്നത് കൃഷ്ണൻ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ആഗ്രഹിച്ചാൽ മാത്രം മതി. എങ്ങനെയാണ് ഇതെല്ലാം ചെയ്തതെന്ന് നമുക്ക് ഊഹിക്കാൻ കൂടി സാധിക്കാത്ത വിധത്തിൽ ഭംഗിയായി അത് നിർവഹിക്കപ്പെടും. ഭഗവാന്റെ ആ സർവജ്ഞത്വം ഇവിടെ ഒന്നുകൂടി വിവരിക്കുകയാണ്. 4-ാമത്തെ ശ്ലോകം. ദ്വന്ദ്ഭാവത്തിലുള്ളവർക്ക് മനസ്സിലാക്കാനാണ്. ഒരു പ്രപഞ്ചം, ഒരു സൃഷ്ടാവ്, എല്ലാം സൃഷ്ടാവിൽ ലയിക്കുന്നു. മായയിൽപ്പെട്ടവർക്കായിട്ട് വിവരിച്ചതാണ്. യഥാർത്ഥത്തിൽ എന്താണ് 5-ാം ശ്ലോകത്തിൽ പറയുന്നത്? ഈശ്വരന്റെ യോഗ വൈഭവം, യഥാർത്ഥ വസ്തു വിവരണം ഇവയൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നില്ല എന്നാണ്. സ്വപ്നത്തിൽ കാണുന്ന വസ്തുക്കളും വ്യക്തികളും സത്യം എന്ന പോലെ 4-ാം ശ്ലോകത്തില്. ഉണരുമ്പോഴോ വെറുമൊരു ഭ്രമമാണ് എന്ന് അറിയാൻ സാധിക്കുകയാണ്. കടങ്കഥ പോലെയാണ്. എല്ലാറ്റിലും ഉണ്ട്, എന്നാൽ ഒന്നിലുമില്ല. ഇന്ദ്രജാലം പോലെ ഭൂമണ്ഡലമാകുന്ന, അല്ലെ, ഈ പ്രപഞ്ച സൃഷ്ടി മുഴുവനും ഭഗവാനാണ് നടത്തുന്നത്. എന്നാൽ ഇതിലൊന്നും ഭഗവാൻ ഇല്ല എന്നാണ്. ഒരു യോഗിയുടെ തലത്തിലെത്തിയാല് നിനക്കിത് മനസ്സിലാക്കാൻ കഴിയും അർജുന എന്ന് ഭഗവാൻ പറയാണ്. ഒരു ഭ്രമ അനുഭവമാണ് എല്ലാം. അപ്പൊ അരണ്ട വെളിച്ചത്തില് കയറിനെ പാമ്പായിട്ട് തോന്നി. അതുപോലെയാണ്. യഥാർത്ഥം അതല്ല, തോന്നൽ മാത്രാണ്. ഒന്നുകൂടെ വിശദീകരിച്ചിട്ട് 6-ാമത്തെ ശ്ലോകം. യഥാകാശസ്ഥിതോ നിത്യം വായു സർവത്ര ഗോമഹാൻ തഥ സർവാണി ഭൂതാനി മസ്താനീത്യുപധാരയ. ആകാശത്തിൽ സ്ഥിതി ചെയ്ത് കൊണ്ട് തന്നെ ശക്തിയുള്ള കാറ്റ് എല്ലായിടത്തും സഞ്ചരിക്കുന്നു. അതുപോലെ സർവ സൃഷ്ടികളും എക്കാലത്തും എന്നിലാണ് വിശ്രമിക്കുന്നത്. വായുവിന് അധിഷ്ഠാനം ആകാശമാണ്, അല്ലെ? ആകാശം എന്നിവിടെ പറഞ്ഞ സ്പേസ് എന്നാണ്. അതില്ലാത്ത ഒരു സ്ഥലവും ഇല്ല. സ്പേസ് ഇല്ലാത്ത ഒരു സ്ഥലവും ഇല്ല ഈ പ്രപഞ്ചത്തില്. വായു എല്ലായിടവും ഉണ്ട്. കാറ്റുകൊണ്ട് നമുക്ക്, കാറ്റ് വരുമ്പോ നമുക്ക് മനസ്സിലാവും വായു എല്ലായിടവും ഉണ്ടെന്ന്. പരബ്രഹ്മത്തിൽ നിന്ന് പ്രപഞ്ചം ഉണ്ടാവണു. യോഗപ്രഭാവം കൊണ്ട് ഇന്ദ്രജാല പ്രകടനം പോലെയാണ് ഈ പ്രപഞ്ച ഉൽപ്പത്തി. വായു ആകാശത്തെ ചലിപ്പിക്കാത്തതുപോലെ പരമാത്മാവിന് ഒരു മാറ്റമോ ചലനമോ ഇല്ല. അചഞ്ചലമാണ്. ഭീമമായ ഈ ഭൗതിക പ്രപഞ്ചം എങ്ങനെ ഭഗവാനിൽ സ്ഥിതി ചെയ്യുന്നുവെന്ന് ഒരു സാധാരണ മനുഷ്യന് ഊഹിക്കാനാവില്ല. ഭഗവാന്റെ ഹിതമനുസരിച്ചല്ലാതെ ഒരു പുൽക്കൊടി പോലും ഇളകുന്നില്ല. ആ ഇച്ഛാശക്തിക്ക് അധീനപ്പെട്ടാണ് ഏതൊന്നിന്റെയും പ്രവർത്തനം. ജീവജാലങ്ങളുടെ സൃഷ്ടിയും സ്ഥിതിയും സംഹാരങ്ങളും നടക്കുന്നത് ഇങ്ങനെയാണ്. ബോധസ്വരൂപനായിട്ട് എന്നാൽ മാറ്റമില്ലാതെ ഈ പ്രപഞ്ച ഘടകങ്ങളെ ഉണ്ടാക്കി കാണിക്കുന്നതാണ് ഈ യോഗം എന്നിവിടെ പറയാണ്. ഐശ്വര്യത്തെ കുറിച്ചൊക്കെ പറയാണ് ഇവിടെ. സൂര്യന്റെ ചലനത്തെക്കുറിച്ച്, സൂര്യൻ ഭഗവാന്റെ ഒരു കണ്ണാണെന്നും ചൂടും വെളിച്ചവും പ്രസരിപ്പിക്കാൻ അതിന് അളവറ്റ കഴിവുണ്ടെന്നും പറയപ്പെടുന്നുണ്ടെങ്കിലും ഗോവിന്ദന്റെ ആജ്ഞയും ആഗ്രഹവും അനുസരിച്ചിട്ടാണ് അത് നിർദ്ദിഷ്ട പദത്തിലൂടെ നീങ്ങുന്നത് പോലും. ഇങ്ങനെ നമ്മുടെ ദൃഷ്ടിയിൽ ഏറ്റവും വലുതും ആശ്ചര്യകരവുമായിട്ടുള്ള ഈ ഭൗതിക പ്രപഞ്ചം ഭഗവാന്റെ പൂർണ്ണ നിയന്ത്രണത്തിന് അധീനമാണെന്നതിന് വൈദിക സാഹിത്യത്തിൽ തന്നെ പല തെളിവുകളും എടുത്തു കാണിക്കാൻ സാധിക്കും. ഇതേ വിഷയത്തെ പറ്റി ഈ അധ്യായത്തിന്റെ അവസാന ശ്ലോകത്തില് കൂടുതൽ വിവരിക്കുന്നുണ്ട്. പരമാത്മാവ് ചലിക്കുന്നില്ല, വികാരപ്പെടുന്നില്ല,
പിന്നെ ആരാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്ന് 7-ാമത്തെ ശ്ലോകം. സർവഭൂതാനി കൗന്ദേയ പ്രകൃതിം യാന്തി മാമികാം കൽപക്ഷയെ പുനഃസ്ഥാനി കൽപാദോ വിസൃജാമ്യഹം. കുന്തിപുത്ര, ഓരോ കൽപ്പത്തിന്റെയും അവസാനത്തിൽ ഈ ഭൗതിക ആവിർഭാവങ്ങളെല്ലാം എന്നിൽ പ്രവേശിക്കുന്നു. അടുത്ത കൽപ്പം ആരംഭിക്കുമ്പോൾ ഞാൻ അവയെ വീണ്ടും എന്റെ ശക്തിയാൽ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ഭഗവാൻ പറയണത് ഓരോ കൽപ്പത്തിന്റെ അവസാനത്തില് ഈ ഭൗതിക ആവിർഭാവങ്ങളൊക്കെ ഭഗവാനിൽ ലയിക്കുകയാണ്. പിന്നീട് അടുത്ത കൽപ്പം ആരംഭിക്കുമ്പോഴ് അതെല്ലാം വീണ്ടും പ്രഭവ സ്ഥിതിയെ പ്രാപിക്കുന്നു, സൃഷ്ടിക്കപ്പെടുന്നു. ആകാശത്തെ അധിഷ്ഠാനമാക്കി വായുവും മേഘവും ചലിക്കുന്ന പോലെയാണ് പരമാത്മാവെന്ന അധിഷ്ഠാനത്തില് പ്രകൃതി ചലിക്കുകയാണ്, പ്രപഞ്ച ഘടകങ്ങളെ സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. ബ്രഹ്മാവിന്റെ ജീവിതകാലം ഒരു പകല് 1000 ചതുർയുഗാണ് എന്ന് പറഞ്ഞു. ഭൂലോകവാസികളുടെ 430 കോടി സംവത്സരങ്ങളാണത്രേ. അത്രയും വലിയ ലൈഫ് സ്പാനാണ് ബ്രഹ്മാവിന് ഉള്ളത്. അങ്ങനെയുള്ള രാപ്പകലുകൾ ചേർന്ന് 30 ദിവസങ്ങൾ ബ്രഹ്മാവിന്റെ മാസം. 12 ബ്രഹ്മ മാസങ്ങൾ ചേർന്നാൽ ബ്രഹ്മാവിന്റെ ഒരു വത്സരം. 100 വത്സരങ്ങൾ തികഞ്ഞ് ബ്രഹ്മാവ് മരണമടയും. അപ്പോഴാണ് പ്രളയം ഉണ്ടാവണത്. ഭഗവാനിൽ നിന്ന് ആരംഭിച്ച ശക്തി അദ്ദേഹത്തെ തന്നെ പ്രാപിക്കുകയാണ് എന്നർത്ഥം. വീണ്ടും പ്രപഞ്ച സൃഷ്ടിക്ക് ആവശ്യം വരുമ്പോൾ ഭഗവാന്റെ ഇച്ഛാശക്തിക്ക് അനുസൃതമായിട്ട് അത് നിർവഹിക്കപ്പെടുകയാണ് ചെയ്യണത്. ശക്തി, പ്രകൃതി ആണ് എല്ലാം ഇത് ചെയ്യിപ്പിക്കുന്നത് എന്ന് അടുത്ത ശ്ലോകം പറയുന്നുണ്ട്. 7. കൽപ്പാവസാനം എന്നത് ബ്രഹ്മാവിന്റെ മൃത്യുവിനെയാണ് കുറിക്കുന്നത്. 1 നൂറ്റാണ്ട് നിലനിൽക്കുന്നതാണ് ബ്രഹ്മാവിന്റെ ജീവിതകാലം. അതിന്റെ ഓരോ പകലും ഭൂലോകവാസികളുടെ 430 കോടി സംവത്സരങ്ങൾ ഉൾക്കൊണ്ടതത്രേ. 100 വത്സരങ്ങൾ തികഞ്ഞ് ബ്രഹ്മാവ് മരണമടയുമ്പോൾ പ്രളയമുണ്ടാവും. ഭഗവാനിൽ നിന്ന് ആരംഭിച്ച ശക്തി അദ്ദേഹത്തെ തന്നെ പ്രാപിക്കുന്നു എന്നാണ്. പ്രകൃതി ശക്തി ആണ് ഇതെല്ലാം ചെയ്യുന്നതെന്ന് ഉറപ്പിച്ചു പറയാണ് 8-ാമത്തെ ശ്ലോകം. പ്രകൃതിം സ്വാമവഷ്ടഭ്യ വിസൃജാമി പുനഃ ഭൂതഗ്രാമമിമം കൃഷ്ണമവശം പ്രകൃതിർവശാത്. പ്രപഞ്ച പ്രവർത്തനം എന്റെ അധീനതയിലാണ്. എന്റെ ഇച്ഛയ്ക്കനുസരിച്ച് അത് വീണ്ടും വീണ്ടും ആവിർഭവിക്കുകയും ഒടുവിൽ തിരോഭവിക്കുകയും ചെയ്യുന്നു. പ്രകൃതി പരമാത്മാവിന് അധീനയാണ്. സൃഷ്ടികളെല്ലാം പ്രകൃതിക്ക് അധീനരാണ്. പരമാത്മാവിന്റെ സങ്കല്പം പ്രാവർത്തികമാക്കുന്നത് പ്രകൃതിയാണ്. ഏതുപോലെയാണെന്നോ, ഒരു കഥ എഴുതുമ്പോൾ കഥാകൃത്ത് കഥാപാത്രങ്ങളെ എങ്ങനെ വേണം എന്ന് തീരുമാനിക്കും. അത് തീരുമാനിക്കുന്നത് കഥ എഴുതുന്ന ആള് അല്ലെ, കഥാകൃത്താണ്. കഥാപാത്രങ്ങൾ എങ്ങനെയൊക്കെ വേണം എന്ന് തീരുമാനിക്കുന്ന പോലെയാണ്. നമ്മൾ പ്രകൃതിക്ക് അധീനരാണ്. പ്രകൃതി സൃഷ്ടിക്കുന്ന എല്ലാ ജീവികളിലും പരമാത്മാവായിട്ടോ ഭഗവാൻ കുടികൊള്ളുന്നുണ്ട്. എല്ലാം അല്ലെ, ജീവികൾ, മനുഷ്യർ, മൃഗങ്ങൾ, പക്ഷികൾ എല്ലാം ഓരോ പ്രളയം കഴിയുമ്പോൾ ജീവാത്മാക്കൾക്ക് ഏതേത് ആഗ്രഹങ്ങളാണ് ഉണ്ടായിരുന്നത് അതേ ആഗ്രഹങ്ങളാണ് പുനരാവിഷ്കരിക്കപ്പെടുന്നത് പ്രഭവത്തില്. ഇപ്പൊ ജീവാത്മാക്കൾക്ക് ഈ പ്രക്രിയയിൽ സ്വാധീനതയില്ലെന്ന് അവശം എന്നുള്ള ആ പദം പറയാണ്. കഴിഞ്ഞുപോയ സൃഷ്ടികാലത്ത് അവരുടെ ജീവിതം എങ്ങനെയാണോ അതേ അവസ്ഥ പുനരാരംഭിക്കുന്നതേ ഉള്ളൂ. അതും ഭഗവൻ നിയോഗമാണ്. ഇതാണ് കൃഷ്ണന്റെ ഭാവനാതീതമായിട്ടുള്ള പ്രഭാവം. 9-ാമത്തെ ശ്ലോകം എന്താ പറയണേ? ഞാൻ ഒന്നിനോടും സംഘമില്ലാതെ ഭഗവാന്റെ ശക്തി സ്വരൂപമായിട്ടുള്ള ആ പ്രകൃതിയെ കർമ്മത്തിൽ ഏർപ്പെടുത്തുന്നു എന്നാണ്. താൻ ഒന്നിനോടും സംഘമില്ല എന്ന് 9-ാമത്തെ ശ്ലോകം. നചമാം താനി കർമാണി നിബധ്നന്തി ധനം ജയ ഉദാസീന വദാസീന മസക്തം. ഇവിടെ കുറച്ച് അക്ഷരത്തെറ്റുണ്ട് കേട്ടോ. ഉദാസീന വദാസീന മസക്തം തേഷു കർമ്മസു. ധനഞ്ജയ, ഈ കർമ്മങ്ങൾക്കൊന്നും തന്നെ എന്നെ ബന്ധിക്കുവാൻ കഴിയില്ല. ഒരു ഭൗതിക പ്രവർത്തനങ്ങളോടും ബന്ധപ്പെടാതെ ഉദാസീനനെ പോലെ സ്ഥിതി ചെയ്യുകയാണ് ഞാൻ. കർമ്മങ്ങൾക്കൊന്നും ഒരു ബന്ധനവും ഇല്ല അല്ലെ, ഭഗവാന് കർമ്മബന്ധനങ്ങളൊന്നുമില്ല.
ഒരു ഭൗതിക പ്രവർത്തനങ്ങളോടും ബന്ധപ്പെടാതെ ഇങ്ങനെ ഉദാസീനനായിട്ട് ഭഗവാൻ ഇങ്ങനെ സ്ഥിതി ചെയ്യാണ് എന്ന്. ഒന്നിനോടും സംഘമില്ലാതെ ആ ശക്തി സ്വരൂപമായ പ്രകൃതിയെയാണ് കർമ്മത്തിലൊക്കെ ഏർപ്പെടുത്തിക്കുന്നത്. ഉദാസീനൻ എന്ന് പറഞ്ഞാല് ഞാനൊരു കർമ്മം ചെയ്യുന്നു എന്ന ചിന്തയില്ലാതെ, ഇപ്പൊ എന്തുപോലെയാണെന്ന് വെച്ചാല് ഒരു പൂവ് വിരിഞ്ഞാല് സുഗന്ധം പരക്കും അല്ലെ. ഈ പ്രപഞ്ചത്തിനോട് ഭഗവാന് ആസക്തി ഒട്ടുമേ ഇല്ല. അപ്പൊ ഭഗവാനിലൂടെ വന്നു പോകുന്നു എന്ന് മാത്രം. സ്വാഭാവികമായിട്ട് ഭഗവാനിൽ നിന്ന് ഇങ്ങനെ സംഭവിക്കുന്നു. അപ്പൊ സൃഷ്ടി തന്റെ അധീനതയിലുള്ള പ്രകൃതി ഉപയോഗിച്ച് സൃഷ്ടി നടത്തുന്നു എന്ന് മാത്രമേ ഉള്ളൂ അല്ലെ. അപ്പൊ ഒരു പൂ വിരിയുമ്പോ നിർബന്ധിക്കണ്ട, അല്ലാതെ തന്നെ സുഗന്ധം പരക്കും. അതുപോലെയാണ് ഈ സൃഷ്ടി. ആ ഭഗവാൻ ഇച്ഛിക്കുമ്പോൾ തന്നെ അതെല്ലാം സംഭവിക്കുകയാണ്. ഭഗവാൻ ഒന്നും ചെയ്യുന്നു എന്നുള്ള ആ ചിന്തയില്ല. ഈ ഉദാസീനൻ എന്ന് പറഞ്ഞ ഭഗവാൻ ഒരു പ്രവൃത്തിയും ചെയ്യുന്നില്ല എന്നല്ല. ആധ്യാത്മിക ലോകത്തില് നിരന്തരം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് ഭഗവാൻ. സൃഷ്ടിയിലെ ഭൗതിക ക്രിയകളിൽ ഉദാസീനനാണ് അദ്ദേഹം. ഉദാസീനവത എന്ന വാക്ക് ഈ ഉപേക്ഷാഭാവത്തെ കുറിക്കുന്നു. പ്രകൃതി പ്രക്രിയകളുടെ ഓരോ സൂക്ഷ്മ അംശവും അദ്ദേഹത്തിന് അധീനമാണെങ്കിലും ഉദാസീനനെ പോലെയാണ് ഭഗവാന്റെ നില. ജീവാത്മാക്കൾ താന്താങ്ങളുടെ മുൻ കർമ്മങ്ങൾക്കനുസരിച്ച് വ്യത്യസ്ത ജീവഗണങ്ങളിൽ പിറവിയെടുക്കുന്നു. ഇക്കാര്യത്തിൽ ഭഗവാൻ ഒരിക്കലും ഇടപെടാറില്ല. കർമ്മങ്ങൾക്കനുസരിച്ചാണ് അല്ലെ പിന്നീടുള്ള ജന്മങ്ങള്, ഒരു ശരീരങ്ങള് ഓരോ ജീവാത്മാക്കളും കൈക്കൊള്ളുന്നത് എന്നാണ്. തനിക്ക് പ്രപഞ്ച സൃഷ്ടിയുമായിട്ട് ബന്ധമില്ല, എന്നാൽ തന്റെ സങ്കല്പങ്ങളാണ് ഇവിടെ പ്രവർത്തിക്കുന്നത് എന്ന് 10ാമത്തെ ശ്ലോകം പറയുന്നു. മയാധ്യക്ഷേണ പ്രകൃതി സൂയതേ സചരാചരം ഹേതുനാനേന കൗന്ദേയ ജഗദ്വിപരിവർത്തത്തെ. അല്ലയോ കുന്തിപുത്ര, എന്റെ ശക്തി വിശേഷങ്ങളിൽ ഒന്നായ ഈ ഭൗതിക പ്രകൃതി എന്റെ നിർദ്ദേശമനുസരിച്ച് ചരാചരങ്ങളെയെല്ലാം സൃഷ്ടിക്കുന്നു. ഈ നിയമമനുസരിച്ച് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുകയും സംഹരിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പോ ഈ ഭൗതിക പ്രകൃതി ഭഗവാന്റെ ശക്തി വിശേഷങ്ങളിലെ അധമ പ്രകൃതിയാണ് അല്ലെ. ബഹിരംഗ ശക്തിയാണ് ഭഗവാന്റെ. ആ ശക്തി കൊണ്ട് ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ചിട്ടാണ് എല്ലാ ചരാചരങ്ങളെയും പ്രകൃതി സൃഷ്ടിക്കുന്നത്. ഈ നിയമം അനുസരിച്ച് തന്നെയാണ് പ്രപഞ്ചം വീണ്ടും സൃഷ്ടിക്കപ്പെടുക, സംഹരിക്കപ്പെടുക ഒക്കെ ചെയ്യുന്നത്. അതായത് പ്രളയം, പ്രഭവം എന്നൊക്കെ ഉള്ളത് ഉണ്ടാവുന്നത് ഈ ഭൗതിക പ്രകൃതിക്ക് ഭഗവാൻ നൽകുന്ന നിർദ്ദേശം അനുസരിച്ച് തന്നെയാണ് എന്നാണ്. ഭൗതിക ലോകത്തിന്റെ പ്രവർത്തനങ്ങളിൽ നിന്നെല്ലാം അകന്ന ആണ് ഭഗവാൻ സ്ഥിതി ചെയ്യുന്നതെങ്കിലും അവയുടെ ആത്യന്തിക നിയന്ത്രണം അദ്ദേഹത്തിൻ്റെതാണ്. ഭഗവാന്റെ കടാക്ഷമാത്രത്താൽ പ്രകൃതി ഗർഭത്തിൽ സർവജീവഗണങ്ങളുടെയും ബീജാവാപം ചെയ്യുന്നു. മുൻ ജന്മത്തിലെ ആഗ്രഹങ്ങൾക്കും പ്രവൃത്തികൾക്കും അനുസരിച്ചായിരിക്കും അവയോരോന്നും ഓരോ വർഗത്തിലും ആകൃതിയിലും പിറക്കുന്നത്. നമ്മൾ ഓരോരുത്തരും അല്ലെ, ഓരോ ജീവാത്മാക്കളും ഈ ജന്മത്തിലെ ആഗ്രഹങ്ങൾക്കും പ്രവൃത്തികൾക്കും അനുസരിച്ച് അടുത്ത ജന്മത്തിലെ ഒരു ശരീരം നമുക്ക് കിട്ടുകയാണ്. ഭൗതിക പ്രകൃതിക്ക് ഭഗവത് ആജ്ഞാനുസാരണ അല്ലാതെ ഒന്നും ചെയ്യാൻ സാധ്യമല്ല. ഇപ്പൊ പ്രപഞ്ചത്തില് ഭഗവാന്റെ സങ്കല്പമാണ് നടക്കുന്നത്. പരമാത്മാവിന്റെ ചൈതന്യം ഉണ്ടെങ്കിലേ പ്രകൃതിക്ക് സൃഷ്ടി നടത്താൻ സാധിക്കുള്ളൂ. ഇപ്പൊ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ലോകവ്യാപകമായിട്ടുള്ള ഒരു കമ്പനി ഇന്റർനാഷണൽ ആയിട്ട് എല്ലാം ആ ആളുടെ ആ കമ്പനി സിഇഒന്റെ സങ്കല്പത്തിനനുസരിച്ച് അല്ലെ, മുകളിലുള്ള ആ ഉദ്യോഗസ്ഥർ മുതല് എല്ലാവരും പ്രവർത്തിക്കുന്നത് ഈ കമ്പനിയുടെ സിഇഒ സങ്കല്പം അനുസരിച്ചാണ്. എല്ലാ ജോലികളും ഉടമസ്ഥൻ തനിയെ ചെയ്യണമെന്നില്ല അല്ലെ, അദ്ദേഹം ആജ്ഞ കൊടുത്താൽ മതി. അതുപോലെയാണ് ഭഗവാൻ. തന്റെ പരമാത്മ സ്വരൂപത്തെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലെ. അർജുനന് കൃത്യമായിട്ട് അറിയണം. അത് ഉറപ്പിക്കാൻ വേണ്ടി വീണ്ടും പറയാണ് 11ാമത്തെ ശ്ലോകം. അവജാനന്തി മാമൂഢാ മാനുഷീം തനുമാശ്രിതം പരം ഭാവമജാനന്തോ മമ ഭൂതമഹേശ്വരം
മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ മൂഢന്മാർ നിന്ദിക്കുന്നു. എല്ലാറ്റിനും ഈശ്വരനായ എൻ്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്കറിഞ്ഞുകൂടാ. മനുഷ്യരൂപത്തില് പ്രത്യക്ഷമാകുമ്പോൾ സാധാരണ മനുഷ്യനായി കരുതാണ് അല്ലെ മൂഢന്മാരൊക്കെ. പ്രപഞ്ചത്തിന്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളെ നിയന്ത്രിക്കുന്ന ഭഗവാൻ വെറുമൊരു മനുഷ്യനാകാൻ തരണ്ടോ? അപ്പോ കൃഷ്ണനെ കരുത്തേറിയ ഒരു മനുഷ്യൻ എന്ന് മാത്രം ചിലവര് കരുതും. വാസ്തവത്തിൽ ബ്രഹ്മസംഹിതയിൽ പറഞ്ഞിട്ടുള്ള പോലെ ഈശ്വര പരമാ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ സർവകാരണ കാരണം. എല്ലാ കാരണങ്ങൾക്കും കാരണം ഭഗവാനാണ് അല്ലേ? അനാദിയാണ് ഭഗവാൻ. പരമ ദിവ്യോത്തമ പുരുഷനാണ്. സർവത്ര നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യമാണ് ഭഗവാൻ എന്ന് അറിയാത്തവര് മൂഢന്മാരാണ്. അപ്പൊ തന്റെ മുന്നിൽ നിൽക്കുന്ന കൃഷ്ണൻ ഈ പ്രപഞ്ച സൃഷ്ടി നടത്തുന്നുവെന്ന് ആശയക്കുഴപ്പം അർജുനന് അല്ലേ? ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിക്കുന്നുണ്ട്. മനുഷ്യന് മനസ്സിലാകാനാണ് ഭഗവാൻ മനുഷ്യരൂപത്തിൽ അവതരിച്ചത്. പരമാത്മാവിന്റെ തലത്തെ മനസ്സിലാക്കാൻ നമ്മളും കുറച്ച് നമ്മുടെ മനോമണ്ഡലം കുറച്ചൊന്ന് വികസിക്കണം അല്ലെ? അത്ര ഉന്നതമായ തലമാണ് പരമാത്മാവിന്റെ തലം. അത് മനസ്സിലാക്കണമെങ്കിൽ ഈ ലോവർ ലെവലിലുള്ള നമ്മളെ പോലുള്ളവർക്ക് മുഴുവൻ സാധിക്കില്ല. കൃഷ്ണനെ വെറുമൊരു മനുഷ്യൻ എന്ന് കണക്കാക്കാൻ മൂഢന് മാത്രമേ സാധിക്കുള്ളൂ. ഭഗവാന്റെയും അവിടുത്തെ വ്യത്യസ്ത ശക്തികളുടെയും പ്രവർത്തനം അതീവ രഹസ്യമാകയാലാണ് മൂഢന്മാർ കൃഷ്ണനെ സാധാരണ മനുഷ്യനായിട്ട് കരുതുന്നത്. ഭഗവാൻ ആരാണ്? സത്ത് ചിത്ത് ആനന്ദം അല്ലെ? അതിന്റെ പ്രതീകമാണ് കൃഷ്ണന്റെ ദിവ്യ ശരീരം എന്ന് മൂഢർക്ക് അറിയില്ല. എല്ലാറ്റിന്റെയും ഉടമയായ അദ്ദേഹത്തിന് ആർക്ക് വേണമെങ്കിലും മുക്തി നൽകാൻ സാധിക്കും എന്ന് അതൊന്നും മൂഢന്മാരറിയില്ല. ഭഗവാൻ മനുഷ്യനായിട്ട് അവതരിച്ചത് മൂഢന്മാരെയൊക്കെ അമ്പരപ്പിക്കുകയാണ്. കൃഷ്ണൻ ഭൂമിയിൽ സന്നിഹിതനായപ്പോൾ ചെയ്ത അത്ഭുതകരമായിട്ടുള്ള കൃത്യങ്ങള് മറ്റൊരു മനുഷ്യനും നിർവഹിക്കാൻ സാധിക്കില്ല. അമാനുഷികമായിരുന്നു. ദേവകി വസുദേവന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടത് 4 കൈകളോടെയാണ്. അവരുടെ അപേക്ഷ അനുസരിച്ച് പിന്നീട് സാധാരണ ശിശുവിന്റെ രൂപം സ്വീകരിക്കുകയാണ് ചെയ്തത്. ഭഗവാൻ സർവജീവജാലങ്ങളിലും ഉണ്ട്. ഈശ്വരനെ ശരിയാവണ്ണം അറിയാത്തവർക്ക് സ്വസ്ഥതയില്ല എന്നാണ് 12-ാം അധ്യായം. മോഘാശ മോഘകർമാണോ മോഘജ്ഞാനാവിചേതസ രാക്ഷസീമാസുരീം ചൈവ പ്രകൃതി മോഹിനീം ശ്രുത. ഇങ്ങനെ മോഹിതരായവർ ആസുരങ്ങളും നിരീശ്വരവാദപരങ്ങളുമായ ആശയങ്ങളാൽ ആകൃഷ്ടരാവുന്നു. ആ വ്യാമോഹാവസ്ഥയിൽ മുക്തിയെക്കുറിച്ചുള്ള പ്രതീക്ഷകളും ഫലോധിഷ്ഠ കർമ്മങ്ങളും ജ്ഞാനാർജനവുമെല്ലാം പാഴായിപ്പോവും. അങ്ങനെ വ്യാമോഹത്തിൽപ്പെട്ടവര് ഭഗവാനെ കുറിച്ച് ശരിയാവണ്ണം അറിയാത്തവര് വ്യാമോഹത്തിൽപ്പെട്ട് മോഹിതരായവർക്ക് ആസുരങ്ങളും നിരീശ്വരവാദപരങ്ങളുമായിട്ടുള്ള ആശയങ്ങളാണ് അവരെ വഴി നടത്തുക. അങ്ങനെയുള്ളവര് മുക്തിയെക്കുറിച്ചുള്ള ഒരു പ്രതീക്ഷകളും ഫലോധിഷ്ഠ കർമ്മങ്ങളും എല്ലാം അവരുടെ പാഴായി പോവുകയാണ് ചെയ്യണത്. അവർക്ക് ശരിയായ ബോധമില്ല, ശരിയായ മാർഗം അറിഞ്ഞുകൂടാ. ആസുരവൃത്തികളായിട്ടുള്ള ദുഷ്കൃതികള് ഒരിക്കലും കൃഷ്ണന് സ്വാത്മാർപ്പണം ചെയ്യില്ല. അതുകൊണ്ട് പരമസത്യത്തെക്കുറിച്ചുള്ള ഗവേഷണം ഒക്കെ അവരെ കൊണ്ടെത്തിക്കുന്നത് ഒരു സാധാരണ ജീവനും കൃഷ്ണനും തമ്മിൽ വ്യത്യാസമില്ല എന്നുള്ള ഒരു മിഥ്യ അവബോധത്തിൽ മാത്രമാണ്. ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്തെന്ന് അറിയാത്തവർക്ക് നിരാശയാണ് ഉണ്ടാവുക. ഈശ്വര സാക്ഷാത്കാരത്തിനാണ് നമ്മുടെ ഈ നരജന്മം. ആത്മീയ ചിന്തകൾ കൊണ്ട് നിറയ്ക്കാനുള്ള ആ സാധനകൾ ചെയ്തുകൊണ്ടിരിക്കുക നമ്മൾ ചെയ്യേണ്ടത് അല്ലെ? കോൺസ്റ്റന്റ്ലി ചാൻറ്റ് ഹരേ കൃഷ്ണ അല്ലെ? 4 റെഗുലേറ്റീവ് പ്രിൻസിപ്പിൾസ്, 4 ABCD ഫോർമുല, ഇതൊക്കെ നമ്മൾ നിരന്തരം ചെയ്യണം. അപ്പോൾ നമ്മുടെ യഥാർത്ഥ ലക്ഷ്യത്തിലേക്ക് നമ്മൾ എത്തും. ഭഗവാനെ സാധാരണ മനുഷ്യനാണ് എന്ന് കരുതുന്നത് തികച്ചും അപരാധമാണ്. കൃഷ്ണന്റെ സനാതന സ്വരൂപത്തെ പറ്റി അറിയാനാവാതെ വ്യാമോഹത്തിൽപ്പെട്ടവരാണ് അങ്ങനെയൊക്കെ ചെയ്യുക. പതിമൂന്നാമത്തെ ശ്ലോകം. മഹാത്മാനസ്തു മാം പാർത്ഥ ദേവീം പ്രകൃതിമാശ്രിത
ഭജന്ത്യനന്യമനസോ ജ്ഞാത്വാ ഭൂതാതിമവ്യയം. അല്ലയോ പാർത്ഥ, വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കൾ ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. സർവഭൂതങ്ങൾക്കും ആദികാരണവും അവ്യയനുമായ പരമപുരുഷനാണ് ഞാനെന്നറിഞ്ഞുകൊണ്ട് അവർ എപ്പോഴും ഭക്തിപൂർവം എന്റെ സേവനത്തിൽ മുഴുകുന്നു. വിശ്വാസത്തോടെ ആശ്രയിക്കാവുന്ന ഒരേ ഒരാള് ആരാണ്? ഭഗവാനാണ്, അല്ലെ? വേറെ നമ്മുടെ ഈ ബന്ധുക്കള്, മിത്രങ്ങള് എന്നൊക്കെ പറയാം, അവരെ ഒന്നും ആശ്രയിക്കാൻ കൊള്ളില്ല കേട്ടോ. ഇപ്പൊ നമുക്കറിയാം, പല പല ഭക്തന്മാര് അല്ലെ ഭഗവാനെ മാത്രം ആശ്രയിച്ചുകൊണ്ട് പരമാനന്ദ അനുഭവിച്ചത്, അല്ലെ? ഇപ്പോ മായാപ്രകൃതിയാണ് ആസുരി പ്രകൃതി എന്ന് പറയണത്. ദേവീ പ്രകൃതി, അതാണ് ഭഗവാനെ അറിയാനുള്ള ആ സത്വഗുണം ദേവീ പ്രകൃതിയുള്ളവർക്കേ ഉണ്ടാവുള്ളൂ. ഭഗവാൻ ശ്രീകൃഷ്ണന് സ്വയം സമർപ്പിക്കുന്ന ഒരാൾ തൽക്ഷണം തന്നെ ഭൗതിക പ്രകൃതിയുടെ അധികാര പരിധിക്ക് അതീതരാവും അവര്. അതാണ് യോഗ്യത. ഇപ്പോ ഭഗവാൻ കൃഷ്ണന് ശരണാഗതി അത് ചെയ്താല് നമുക്ക് ശ്രേയസ് ഉണ്ടാവും എന്നാണ്. എല്ലായ്പ്പോഴും കടുകിട പിഴയ്ക്കാതെ കൃഷ്ണന്റെ സേവന കർമ്മത്തിൽ ഏർപ്പെട്ടുകൊണ്ടേയിരിക്കണം. ഭൗതികതയുടെ നിരർത്ഥകത മനസ്സിലായാൽ എല്ലാം ഭഗവാനാണ് എന്ന് നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കും, അല്ലെ? ഈ ഭൗതികത എന്ന് പറഞ്ഞാല് എത്ര തുച്ഛമാണ് എന്നറിയും. അങ്ങനെ ആ ഭഗവാനെ അറിയാൻ സാധിക്കുക. ആ തലത്തിൽ എത്തിയാൽ പിന്നെ പെട്ടെന്ന് അവിടുന്ന് പുരോഗതി ഉണ്ടാവും. ദേവീ പ്രകൃതിക്ക് വികാസം ഉണ്ടാവും നമ്മളുടെ. പിന്നെ നമ്മുടെ ഉള്ളിലുണ്ട് കൃഷ്ണപ്രേമം, ദൈവികതയൊക്കെ ഉണ്ട്. അതിനെ ഒന്ന് പ്രബലമാക്കുക മാത്രമാണ് വേണ്ടത്. ചരാചരാത്മകമായിട്ടുള്ള ഈ പ്രപഞ്ചം ഭഗവാനാണ് എന്നറിഞ്ഞ്, ഭഗവത് പ്രാപ്തി ലക്ഷ്യം എന്നറിഞ്ഞ് എങ്ങനെ ആയിരിക്കണം പ്രവർത്തിക്കേണ്ടത് എന്ന് 14ാമത്തെ ശ്ലോകം പറഞ്ഞു തരുന്നുണ്ട്. സതതം കീർത്തയന്തോ മാം യതന്തശ്ച ദൃഢവ്രത നമസ്യന്തശ്ച മാം ഭക്ത്യാ നിത്യയുക്ത ഉപാസതേ. എന്താ പറയണേ? ഭഗവത് തത്വത്തെ സാക്ഷാത്കരിച്ചേ അടങ്ങൂ എന്നുള്ള ആ ദൃഢവ്രതം ഉണ്ടാവണം എന്നാണ്, അല്ലെ? ആ ഭഗവാനാണ് എന്നുള്ള ആ സത്യത്തിനെ, പരമസത്യത്തിനെ സാക്ഷാത്കരിക്കും ഞാൻ ഉറപ്പായിട്ടും എന്നുള്ള ആ ദൃഢവ്രത ഉണ്ടാവണം നമുക്ക്. എല്ലായ്പ്പോഴും എന്റെ കീർത്തികൾ ആലപിച്ചും നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ടും എന്റെ മുമ്പിൽ പ്രണമിച്ചുകൊണ്ടും ഈ മഹാത്മാക്കൾ നിരന്തരം എന്നെ ഭക്തിയോടുകൂടി ആരാധിക്കുന്നു. ഭഗവാൻ അല്ലാതെ എനിക്ക് വേറെ ഒരു ലക്ഷ്യവുമില്ല എന്നറിഞ്ഞ ആ മഹാത്മാവ് എന്താ ചെയ്യാ? എല്ലായ്പ്പോഴും എന്റെ കീർത്തികൾ ആലപിക്കും, നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചും കൊണ്ടും എന്റെ മുമ്പിൽ പ്രണമിച്ചുകൊണ്ടും ഈ മഹാത്മാക്കൾ നിരന്തരം എന്നെ ഭക്തിയോടുകൂടി ആരാധിക്കുന്നു. നിരന്തരം ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നു. അപ്പൊ ഒരാളോട് സംസാരിക്കുമ്പോൾ അയാളുടെ ഉള്ളിലിരിക്കുന്ന ആ ഭഗവാനോടാണ് എന്ന രീതിയിലാവണം, അല്ലെ? സതതം കീർത്തയന്തോ എന്നാണ്. ഇപ്പൊ കൃഷ്ണാവബോധം നേടാനുള്ള യത്നത്തിൽ ഭഗവാൻ ഭക്തനെ സഹായിക്കുക തന്നെ ചെയ്യും, അല്ലെ? ഇപ്പൊ സതതം എന്ന് പറഞ്ഞ ഇപ്പോ എപ്പോഴും ചെയ്യണം, നൈരന്തര്യം വേണം എപ്പോഴും ഭക്തിക്ക്. ഇപ്പോ ഭക്തി എന്ന് പറഞ്ഞ ഒരു രസാണ്. ഇപ്പൊ നമ്മള് വേനൽക്കാലത്ത് പുറത്തൊക്കെ വെയിലത്ത് പോയിട്ട് വരുമ്പോഴ് നമുക്ക് ഒരു ഗ്ലാസ് ജ്യൂസ് കിട്ടുമ്പോ, തണുത്ത ജ്യൂസ് കുടിക്കുമ്പോ നല്ല സുഖമുണ്ട്, അല്ലെ? ശരീരത്തെ എല്ലാ ഭാഗത്തും നല്ല ആനന്ദം കിട്ടുന്നു, അല്ലെ? അപ്പോ പക്ഷെ അതിങ്ങനെ ഫുള്ളും കുടിക്കണം. അതല്ലാതെ ഒരു ഡ്രോപ്പ് ഇപ്പൊ കുടിച്ചു, പിന്നെ കുറെ കഴിഞ്ഞിട്ട് ഒരു ഡ്രോപ്പ്, അങ്ങനെ അങ്ങനെ കുടിക്കുമ്പോ അതിന്റെ ആനന്ദം അനുഭവിക്കാൻ സാധിക്കില്ല. അതുപോലെയാണ് ഈ ഭക്തി. ഭക്തിക്ക് നൈരന്തര്യം വേണം. ഇന്നിപ്പോ കുറച്ച് ഭഗവത്ഗീത പഠിച്ചു, പിന്നെ അടുത്ത ആഴ്ചയിൽ പഠിച്ചു, പിന്നെ പിന്നത്തെ ആഴ്ച, അത് പറ്റില്ല. അത് വരുമ്പോ എങ്ങനെയാ ഉണ്ടാവണേ? ഇപ്പൊ നമ്മൾ ഒരു ഗ്ലാസ് ജ്യൂസ് കുടിച്ചു, അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് ഒരു ഗ്ലാസ് പാവയ്ക്കാനീര് കുടിച്ചു, അപ്പൊ എന്താ ഫലം, അല്ലെ? അതുപോലെയാണ് ഇപ്പൊ നമ്മൾ കുറച്ചു നേരം ഭക്തി വിഷയങ്ങളൊക്കെ മനസ്സിലാക്കി, അത് കഴിഞ്ഞ് പോയിട്ട് ഒരു സിനിമ കണ്ടു, കഴിഞ്ഞു, അല്ലെ? പിന്നെ എല്ലാം നൈരന്തര്യം വേണം ഭക്തിയിലെ പുരോഗമിക്കണമെങ്കിൽ. അത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. സതതം. ഇപ്പൊ ഉദാഹരണമായിട്ട് ഒരു വലിയ മുറിയില് അഴുക്കുകളുണ്ട്, കുറെ നാള് പൂട്ടിക്കിടന്ന മുറിയാണെങ്കിൽ ഒരുപാട് പൊടി മാലിന്യങ്ങൾ ഉണ്ടാവും. അപ്പൊ അത് ഒരു തവണ ക്ലീൻ ചെയ്തു വെച്ചാല് അത് ശരിയാവില്ല, അല്ലെ? നിരന്തരം കുറെ തവണ ക്ലീൻ ചെയ്യണം. അതുപോലെയാണ്
നിരന്തരം പ്രയത്നിക്കണം. ദൃഢവ്രത എന്നതാ പറയണത്. അല്ലാതെ ഇന്നാ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് ആരും കൊണ്ടേ തരില്ല അല്ലേ? ഭഗവത് ഭക്തിയൊന്നും നമ്മൾ തന്നെ പ്രയത്നിച്ച് നമ്മൾ അതിൽ പുരോഗതി നേടണം. ഭഗവത് അനുഭൂതി പുരുഷ പ്രയത്നത്തിന് അധീനമാണോ അതോ ഭഗവത് കാരുണ്യമാണോ? ഒരിക്കൽ ഒരു ശിഷ്യൻ ഗുരുവിനോട് ചോദിച്ചതാണ്, നമ്മുടെ പ്രയത്നം കൊണ്ടാണോ അതോ ഈ ഭഗവത് കാരുണ്യാണോ എന്ന്. ഇത് കൃപാ മാർഗം തന്നെയാണ് അല്ലേ? ഭക്തിയിൽ പുരോഗമിക്കുക എന്നുള്ളത് ഗുരു കൃപ, ഭഗവത് കൃപ കൊണ്ട് തന്നെയാണ്, ഉറപ്പാണ്. പക്ഷെ എപ്പോഴാ കൃപ കിട്ടുക? ആവുന്നതിന്റെ പരമാവധി കഴിവ് നമ്മൾ ശ്രമിക്കണം. അങ്ങനെ അതിന്റെ പീക്കിലെത്തും. അപ്പോഴ് ഇതിൽ കൂടുതൽ ഇനി സാധ്യമല്ല എന്നുള്ള തോന്നല് നമുക്കുണ്ടാവും. ഇതിൽ കൂടുതൽ സാധിക്കില്ല, അഹങ്കാരം മരിക്കും. അപ്പോഴാണ് നമുക്ക് ഈശ്വര കാരുണ്യം ലഭിക്കണത്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ സദാ ഈശ്വര കാരുണ്യം നമ്മളുടെ നേരെ ചൊരിയും. ഇപ്പൊ നമ്മൾ എന്താ ചെയ്യണേ? ജനലും വാതിലും ഒക്കെ കൊട്ടി അടച്ചിട്ട് വെളിച്ചമില്ല എന്ന് പറയുന്നത് പോലെയാണ് നമ്മൾ അതിനായിട്ട് ശ്രമിക്കണം. അങ്ങനെ ഈ ജനലും വാതിലും ഒക്കെ തുറക്കുമ്പോ പ്രകാശം ഉള്ളിലേക്ക് കടക്കുന്ന പോലെയാണ്. അപ്പൊ ആവുന്നതിന്റെ പരമാവധി കഴിവ് നമ്മൾ പ്രയത്നിക്കണം ഭഗവാനെ മനസ്സിലാക്കാനായിട്ട്. അതിന്റെ ടോപ്പ് ലെവലിൽ എത്തുമ്പോഴേ ഇതിൽ കൂടുതൽ ഇനി എന്നെ കൊണ്ടാവില്ല, ഏതറ്റം വരെ പോവും ഞാൻ എന്ന് പറയില്ലേ, അതുപോലെ അറ്റം എത്തിക്കഴിഞ്ഞാല് അവിടെ നമ്മൾക്ക് തോന്നും ഇനി ഇതിൽ കൂടുതൽ എനിക്കാവില്ല കൃഷ്ണ, ഞാൻ അങ്ങയുടെ ശരണാഗതിയിൽ വരുന്നു പറഞ്ഞ അഹങ്കാരം ഒക്കെ പോയി അല്ലേ? അപ്പോഴ് ഭഗവാന്റെ കാരുണ്യം ഇങ്ങനെ ചൊരിഞ്ഞോണ്ടിരിക്കും, ഭഗവാന്റെ കാരുണ്യം ഇങ്ങനെ ലഭിക്കും. അതുപോലെയാണ്. ലക്ഷ്യം ഉറപ്പിച്ചു. ഇനി അയാൾ പിന്നീട് എങ്ങനെ ഭഗവാനെ ഉപാസിക്കും എന്നുള്ളതാണ് 15ാമത്തെ ശ്ലോകം. ജ്ഞാനയജ്ഞേന ചാപ്യന്യേ യജന്തോ മാമുപാസതേ ഏകത്വേന പൃഥക്ത്വേന ബഹുധാ വിശ്വതോമുഖം. ജ്ഞാനാർജനം കൊണ്ട് യജ്ഞം ചെയ്യുന്ന മറ്റു ചിലർ സർവേശ്വരനെ അദ്വിതീയനായും ബഹുരൂപനായും വിശ്വതോമുഖനായും ആരാധിക്കുന്നു. എന്താ പറയണേ? ഏകത്വേന എന്ന് പറഞ്ഞാൽ സർവം ബ്രഹ്മമയം ആയിട്ട് കാണുകയാണ്. ജ്ഞാനാർജനം, അറിവ് നേടുക ഭഗവാനെ കുറിച്ച്. യജ്ഞം ചെയ്യുന്ന മറ്റു ചിലർ സർവേശ്വരനെ, ജ്ഞാനം സമ്പാദിച്ചിട്ട് യജ്ഞം ചെയ്യുക. വേദങ്ങളിലൊക്കെ പറഞ്ഞ വേദജ്ഞാനമൊക്കെ സമ്പാദിച്ചിട്ട് യജ്ഞം ചെയ്യുന്ന മറ്റു ചിലര് ഭഗവാനെ അദ്വിതീയനായിട്ട് കാണുക അല്ലേ? ബഹുരൂപനായിട്ട് കാണുക, വിശ്വതോമുഖനായിട്ട് അങ്ങനെയൊക്കെ കണ്ട് ആരാധിക്കുന്നു എന്നാണ്. എങ്ങനെ ഭഗവാനെ ഉപാസിക്കാം അല്ലെ? ലക്ഷ്യം എന്താണ്? ഭഗവാനാണ് ലക്ഷ്യം, ഭഗവത് പ്രാപ്തിയാണ് ലക്ഷ്യം. ഇനിയിപ്പോ എങ്ങനെയാണ് അദ്വിതീയനായിട്ട് ഭഗവാനെ കാണുക? ബഹുരൂപനാണ്, പല രൂപങ്ങളുണ്ട് ഭഗവാന് അല്ലെ? വിശ്വം മുഴുവൻ, ഈ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്നുണ്ട്. ഈ പ്രപഞ്ചത്തിലെ ഓരോന്നും ഭഗവാൻ തന്നെയാണ്, ചരാചരാത്മാവാണ് ഭഗവാൻ. അങ്ങനെ ഭഗവാനെ സങ്കല്പിച്ചുകൊണ്ട് ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും ജ്ഞാനയജ്ഞം ആണ്. പ്രപഞ്ചാകാരത്തിലിരിക്കുന്ന ഭഗവാനെ അറിഞ്ഞ് ഉപാസിക്കുക എന്നുള്ളതാണ്. ഭഗവാനും താനും ഭിന്നരല്ല എന്നുള്ള ബോധത്തോടെ ആത്മാരാധന ചെയ്യുന്നവര്, ഭഗവാനെ ഏതെങ്കിലും ഒരു രൂപത്തിൽ വിഭാവനം ചെയ്ത് ആരാധിക്കുന്നവര്, ഭഗവാന്റെ വിശ്വരൂപത്തെ ആരാധിക്കുന്നവര്, അങ്ങനെ അദ്വൈതികൾ എന്ന് വിചാരിച്ച് സ്വയം ഭഗവാനാണെന്ന ഭാവേന ആത്മാരാധന ചെയ്യുന്നവരാണ്. അവര് താഴ്ന്ന പടിയിലുള്ളവരാണ്. അങ്ങനെയുള്ളവരാണ് എണ്ണത്തിൽ ഇപ്പൊ കൂടുതലുള്ളത്. നമ്മള് ഭഗവാന്റെ അംശമാണ്, ഭഗവാന്റെ നിത്യദാസത്വമാണ് നമ്മളുടെ കർത്തവ്യം, ഭഗവാന്റെ ആശ്രിതനാണ് ഞാൻ എന്നുള്ള ഭാവമാണ് നമുക്ക് വേണ്ടത്. തന്റെ പരമാത്മ സ്വരൂപത്തെ കുറിച്ചിട്ട് ഭഗവാൻ പറഞ്ഞു. അപ്പോ യജ്ഞം ചെയ്യുന്നവരുടെ ഭാവന എന്താണെന്ന് ഇവിടെ തിരിച്ചറിയാനായിട്ട് പറയാണ് 16ാമത്തെ ശ്ലോകം. അഹം ക്രതുരഹം യജ്ഞ സ്വധാഹമഹമൗഷധം മന്ത്രോഹമഹമേവാജ്യമഹമഗ്നിരഹം ഹുതം. ക്രിയയും യജ്ഞവും ഞാനാകുന്നു. പിതൃക്കൾക്ക് നൽകപ്പെടുന്ന ഹവ്യവും ഔഷധവും അഭൗതിക മന്ത്രങ്ങളും ഞാനത്രേ. അഗ്നിയും അതിൽ ഹോമിച്ചവയും നെയ്യും ഞാൻ തന്നെ. എല്ലാം യജ്ഞം ചെയ്യുന്നവരുടെ
എല്ലാം ക്രിയ ഞാനാണ്, യജ്ഞം ഞാനാണ്, പിതൃക്കൾക്ക് നൽകപ്പെടുന്ന ഹവിസ് ഞാനാണ്, ഔഷധം അഭൗതിക മന്ത്രങ്ങൾ ഞാനാണ്, അഗ്നിയും അതിലെ ഹോമിക്കുന്ന നെയ്യും ഹോമ വസ്തുക്കളും എല്ലാം ഞാൻ തന്നെയാണെന്ന്. ഭഗവത് സാക്ഷാത്കാരം ജീവിത ലക്ഷ്യം എന്നറിഞ്ഞ ആളിന്റെ ഉപാസനാ രീതികളാണ് പറയണത്. സാധകനില് സർവത്ര ബ്രഹ്മമാണ് എന്ന് ഉറച്ചു കിട്ടും. ഇപ്പോ ജ്ഞാനി ലൗകികതയില് ഭഗവാനുമായി ബന്ധം എങ്ങനെ കൊണ്ടുപോകാം, നിലനിർത്താം എന്ന് പറയാണ്. വൈദികമായിട്ടുള്ള ജീവിതത്തെ എങ്ങനെ ജ്ഞാനയജ്ഞമാക്കി മാറ്റുന്നു എന്നാണ്. ഇപ്പൊ എല്ലാം ഭഗവാനാണ് അല്ലെ. ആ യജ്ഞം നടത്തുന്ന അഗ്നി, ഹോമിക്കുന്ന വസ്തുക്കള്, നെയ്യ്, അഭൗതികമായിട്ടുള്ള മന്ത്രങ്ങള്, ഹവിസ് എല്ലാമേ ഞാനാണ് എന്ന് ഭഗവാൻ പറയാണ്. 17 പിതാഹമസ്യ ജഗതോ മാതാ ധാതാ പിതാമഹ വേദ്യം പവിത്രമോങ്കാര ഋക്സാമയജുരേവജ. ലോകത്തിന്റെ അമ്മയും അച്ഛനും രക്ഷകനും പിതാമഹനും ഞാൻ തന്നെ. അറിയേണ്ടതും പവിത്രമാകുന്നതും പ്രണവവും ഋക്ക്, സാമ, യജുർവേദങ്ങളും ഞാൻ തന്നെ. ഈ ലോകത്തിന്റെ അമ്മ ആരാണ്? അച്ഛൻ ആരാണ്? രക്ഷകൻ, പിതാമഹൻ ഒക്കെ ആരാണ്? ഭഗവാനാണ്. ആരെക്കുറിച്ചാണ് അറിയേണ്ടത്? ഭഗവാനെ കുറിച്ചാണ്. പവിത്രമായത് ഭഗവാൻ, പ്രണവം ഓങ്കാരം ഭഗവാനാണ്. ഈ 4 വേദങ്ങള് അതും ഭഗവാനാണ്. ഋക്ക്, സാമ, യജുർ വേദങ്ങളൊക്കെയും തന്നെ ഭഗവാനാണ്. സകല ചരാചരങ്ങളും അടങ്ങിയ ഈ പ്രത്യക്ഷ പ്രപഞ്ചം മുഴുവൻ ഭഗവാന്റെ ശക്തികളുടെ വിവിധ പ്രവർത്തനങ്ങളാണ്. ഭഗവാൻ അല്ലാതെ ഇവിടെ ഒന്നുമില്ല. മത്ത പരതരം നാന്യത് കിഞ്ചിത് അസ്തി എന്ന് പറയുന്നുണ്ട് അല്ലെ. ജഗത്തിന്റെ പിതാവും മാതാവും എല്ലാം കൃഷ്ണനെന്ന് ജ്ഞാനി ഭാവന ചെയ്ത് സർവത്ര ഭഗവാനെ അനുഭവിച്ചു കൊണ്ട് ജീവിക്കും. സർവം ബ്രഹ്മമയം എന്ന് കാട്ടിക്കൊടുക്കുകയാണ്. അറിയപ്പെടേണ്ടതും പവിത്രമായ ഓങ്കാരവും എല്ലാം ഭഗവാനാണെന്നറിഞ്ഞ് ജ്ഞാനി ജീവിക്കുന്നു എന്നാണ്. സകല ചരാചരങ്ങളും അടങ്ങിയ പ്രത്യക്ഷ പ്രപഞ്ചം മുഴുവൻ കൃഷ്ണന്റെ ശക്തികളുടെ വിവിധ പ്രവർത്തനങ്ങളാണ്. അച്ഛനമ്മ എന്നീ നിലകളിൽ പ്രത്യക്ഷപ്പെടുന്ന ജീവാത്മാക്കളെല്ലാം കൃഷ്ണനല്ലാതെ മറ്റാരുമല്ല. വേദങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിജ്ഞാനം കൃഷ്ണാവബോധത്തിലേക്കുള്ള ആദ്യത്തെ കാൽവെപ്പ് മാത്രമേ ആകുന്നുള്ളൂ. ജ്ഞാനയജ്ഞം വഴി ബ്രഹ്മഭാവന വികസിക്കും. ഉപാസകനെ ഭഗവാൻ അനുഗ്രഹിക്കുന്നുണ്ട്. ഉപാസകന് എന്താണ് അനുഭവിക്കാൻ സാധിക്കുക എന്നുള്ളതാണ് 18ഉം 19ഉം ശ്ലോകങ്ങള് പറയുന്നത്. ഗതിർഭർത്ത പ്രഭു സാക്ഷി നിവാസ ശരണം സുഹൃത് പ്രഭവ പ്രളയസ്ഥാനം നിധാനം ബീജമവ്യയം. ലക്ഷ്യവും ഭരണകർത്താവും പ്രഭുവും സാക്ഷിയും വാസസ്ഥാനവും ആശ്രയവും ഉറ്റമിത്രവും ഞാനാകുന്നു. സൃഷ്ടിയും സംഹാരവും എല്ലാറ്റിൻ്റെയും അടിസ്ഥാനവും ശാശ്വതമായ ബീജവും ഞാൻ തന്നെ. എന്താ പറയണേ? ലക്ഷ്യം ഭഗവാനാണ് അല്ലെ. ഭരണകർത്താവ് ഭഗവാനാണ്. എല്ലാത്തിൻ്റെയും നിയന്താവ് ഭഗവാനാണ്. പ്രഭു ആരാണ്? ഭഗവാൻ. സാക്ഷി ഭഗവാനാണ്. എല്ലാവരുടെയും വാസസ്ഥാനം, ആശ്രയം ഒക്കെയും ഭഗവാനാണ്. എല്ലാവരുടെയും ഉറ്റമിത്രം അല്ലെ, അഭ്യുദയകാംക്ഷി ഭഗവാനാണ്. സൃഷ്ടിയും സംഹാരവും എല്ലാറ്റിൻ്റെയും അടിസ്ഥാനവും ശാശ്വതമായ ബീജവും ഞാൻ തന്നെ. അഹം ബീജപ്രദപിത എന്ന് പറയുന്നുണ്ട്. ഞാനാണ് എല്ലാ ജീവികൾക്കും ബീജം പ്രദാനം ചെയ്യുന്നത്. സൂര്യന് ചൂട് കൊടുക്കുന്നതും മഴ പെയ്യിക്കുന്നതും എല്ലാം ഭഗവാനാണ്. ഒരിക്കലും നശിക്കാത്ത ചൈതന്യവും എന്നാൽ മൃത്യുവും അതും ഞാനാണ്. ഉണ്മയും ഇല്ലായ്മയും എല്ലാം ഞാനാണ് എന്ന് ഭഗവാൻ പറയാണ്. 19ാമത്തെ ശ്ലോകം. തപാമ്യഹമഹം വർഷം നിഗൃഹ്ണാമ്യുത്സൃജാമി ച അമൃതം ചൈവ മൃത്യുശ്ച സദസച്ചാഹമർജുന. അല്ലയോ അർജുന, ഞാൻ ഊർജം പ്രദാനം ചെയ്യുന്നു. മഴ പെയ്യിക്കുന്നതും നിർത്തുന്നതും ഞാൻ തന്നെ. ഞാനാണ് അമൃതവും മൃത്യുവും ആത്മാവും ജഡവസ്തുവും എന്നിലാണ്. ഇനിയിപ്പോ എന്താ പറയാൻ ബാക്കിയുള്ളത് അല്ലെ? എല്ലാം ഞാനാണ് എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു തന്നു. കൃഷ്ണൻ തന്റെ വിവിധ ശക്തികളാലെ വൈദ്യുതിയാലും സൂര്യനാലും ചൂടും വെളിച്ചവും പരത്താണ്.
വേനൽക്കാലത്ത് മഴ പൊഴിയാതെ തടയുന്നതും മഴക്കാലത്ത് വർഷധാരകൾ അഴിച്ചുവിടുന്നതും ഭഗവാൻ തന്നെയാണ്. നമ്മുടെ ജീവിതകാലത്തിന് ദൈർഘ്യം കൂട്ടി ഈ ശരീരത്തെ നിലനിർത്തുന്നത് ഈശ്വരനാണ്. അന്ത്യദശയിൽ മൃത്യുരൂപത്തിൽ വരുന്നതും അദ്ദേഹം തന്നെയാണ്. കൃഷ്ണന്റെ വ്യത്യസ്തങ്ങളായ ഈ ശക്തികളെ വിശകലനം ചെയ്താല് പദാർത്ഥം, ആത്മാവ്, ചൈതന്യ വസ്തു എന്നിങ്ങനെയുള്ള ദ്വന്ദ്ഭാവം കൃഷ്ണനില്ല എന്ന് സ്പഷ്ടാവും. വാസ്തവത്തിൽ രണ്ടും അദ്ദേഹമാണ്. കൃഷ്ണാവബോധത്തിന്റെ ഉച്ചകോടിയിൽ ഏവർക്കും ഈ ഒരു ഭാവം ഇല്ലാതാവുകയും ഭക്തൻ എവിടെയും കൃഷ്ണനെ മാത്രം കാണുകയും ചെയ്യും എന്നാണ്. ഇവിടെ വെച്ചിട്ട് നമ്മൾക്ക് ഇന്ന് നിർത്താം. എന്തായാലും ഇന്ന് ചാപ്റ്റർ കഴിയണില്ല, അതുകൊണ്ട് നമ്മൾ ഇവിടെ നിർത്താം. ഇതിൽ ക്വസ്റ്റ്യൻസ് ഇപ്പൊ തരാറില്ല അല്ലെ? ഞാന് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ വേണമെന്നാണോ ആഗ്രഹം? വേണമല്ലോ, അപ്പോഴല്ലേ നമ്മൾക്ക് അറിയില്ല. അതാ അതെയോ, ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ വെച്ചിട്ട് ഞാൻ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഇടാത്തത്. അപ്പൊ നമ്മൾക്ക് എക്സാമിന് ചോദിച്ചാൽ ഞങ്ങൾ എങ്ങനെ പറയും? ചോദിക്കുന്നുണ്ട് മാതാജി. ചോദിക്കുന്നുണ്ടോ നിങ്ങള്? എല്ലാരും ചോദിക്കുന്നുണ്ട്, മിക്കവരും ചോദിക്കുന്നുണ്ട്. എന്നാ പിന്നെ അത് എന്നോട് പറയായിരുന്നില്ലേ? ഞാൻ പറഞ്ഞല്ലോ അന്ന് പറഞ്ഞപ്പോ ഞാൻ ചോദിച്ചപ്പോ മാതാജി പറഞ്ഞു വേണ്ട. ഇതിന്ന് ഇന്ന് പഠിച്ച അത്രയ്ക്ക് 19 ശ്ലോകത്തിൽ നിന്ന് നിങ്ങൾക്ക് എന്താ മനസ്സിലായെന്ന് എനിക്ക് പറഞ്ഞുതരൂ. ഭഗവാനാണ് എല്ലാം, ഭഗവാനാണ് മഴ പെയ്യ്ക്കുന്നത്, ഭഗവാനാണ് സർവ്വചരാചരങ്ങളിൽ നിലനിർത്തി പോരുന്നത്, പിന്നെ കൂടുതല് വർഷം തരുന്നതും മഴയായിട്ട് തരുന്നതും ഭഗവാൻ തന്നെയാണ്. പിന്നെ സർവ്വചരാചരങ്ങളിലും ഭഗവാനാണ്. ജ്ഞാനം തരുന്നതും ഭഗവാനാണ്. ഒരു കർമ്മങ്ങൾക്കും ഭഗവാനെ ബന്ധിക്കാനാവില്ല. പ്രപഞ്ച സൃഷ്ടി ഒക്കെ ഭഗവാനാണെങ്കിലും ഭഗവാൻ അതുമായിട്ട് ഒരു ബന്ധമില്ല അല്ലെ? കടങ്കഥ പോലെ. ഇല്ല. അതായത് ഒരു സംശയമുണ്ട്, ചോദിക്കട്ടെ? പറയൂ. ABCD എന്താ? അതില് C അറിയാ, ചാൻഡിങ്. എന്തുട്ടാ? അസോസിയേഷൻ ഓഫ് ഡിവോട്ടീസ്. ബിയോ? ബുക്സ്. ബുക്ക്. D ഡയറ്റ്, പ്രസാദമായിട്ട് ഭക്ഷിക്കുക. ഭഗവാൻ ഓഫർ ചെയ്യുക, പരിശുദ്ധമായിട്ട് ഭക്ഷണം തയ്യാറാക്കുക. എന്നിട്ട് പ്രസാദമായിട്ട് അത് കഴിക്കുക. A അസോസിയേഷൻ ഓഫ് ഡിവോട്ടീസ്, B ബുക്ക്, C ചാൻഡിങ്, D ഡയറ്റ് അല്ലേ? അതെ. ഓക്കെ. D ഞാൻ വിചാരിച്ചു ഡവറി എന്നാണ്. ഏത്? D ഞാൻ വിചാരിച്ചു ഡവറിയാന്ന്. ഡൗറിയ? ഇതെന്താ വിവാഹാണോ?